പതിനഞ്ചാമത്തെ മന്ത്രം ഞാൻ ഒന്നുകൂടി വിവരിക്കാം. യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഇത് ഇത് ഒരു മാനേജ്മെൻറ്റ് മന്ത്രമാണ്. ഇന്നലെ ഞാൻ ഇതിൽ എത്ര പറഞ്ഞു എന്നുള്ളത് മുഴുവനും ഓർമ്മിക്കുന്നില്ല. പക്ക മാനേജ്മെൻറ്റ് മന്ത്രമാണ്. പക്ക മാനേജ്മെൻറ്റ് മന്ത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ചെറിയ ചെറിയൊരു സംഭവം, ഹിന്ദുസ്ഥാൻ ലിവർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു ചെറിയ പണി പറ്റിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിർമ്മാ വാഷിംഗ് പൗഡർ, നിർമ്മാ വാഷിംഗ് പൗഡർ നിങ്ങൾ നിങ്ങൾ കേട്ടുക. ആ നിർമ്മാ വാഷിംഗ് പൗഡർ ഭാരതത്തിലെ സകല മാർക്കറ്റും കീഴ്പ്പെടുത്തുമ്പോൾ ഇപ്പോഴത്തെ ഞാൻ നേരത്തെ പറഞ്ഞ കമ്പനി അവർ നിർമ്മാ വാഷിംഗ് പൗഡറിന് പകരം സോഡാക്കാരം കളറും അല്പം സ്മെല്ലും ചേർത്ത് അത് അവർ മാർക്കറ്റിലിറക്കി. ആ നിർമ്മാ എന്നുള്ളതിന് നിർമ്മൽ എന്ന പേരും കൊടുത്തു. ഏതാണ്ട് അതനുസരിച്ചിട്ടുള്ള ഒരു പേരാണ് കൊടുത്തത്. ആ പേര് വെച്ചുകൊണ്ട് ഈ പ്രോഡക്റ്റ് വീട് വീടാന്തരം കയറി ഇറങ്ങി. പലരും അത് ഉപയോഗിച്ചു. നിർമ്മയുടെ അല്ലേ എന്ന് പറഞ്ഞ ഉപയോഗിച്ചവരുടെ സാരിയും ഷർട്ടും എല്ലാം പോയി. പിന്നെ എല്ലാവരും നിർമ്മ ബോയ്ക്കോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം നിർമ്മ എന്ന് പറയുന്ന വാഷിംഗ് പൗഡർ ഉണ്ടാക്കുന്ന കമ്പനി ഈ ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പുഷന്നഭാവൃണു സത്യധർമ്മായ ദൃഷ്ടൈ എന്നുള്ളതാണ്. എന്തുകൊണ്ട് നമ്മളുടെ പ്രോഡക്റ്റിന് ഈ പ്രശ്നമുണ്ടായി? അവർക്ക് ചിന്തിക്കാനേ സാധിക്കാത്ത ഒരു ഡിസ്ട്രക്റ്റീവ് കോമ്പറ്റീഷൻ ഉണ്ടാക്കി ഈ പ്രോഡക്റ്റിനെ തകർത്ത് തരിപ്പണമാക്കി മറ്റേ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ കോമ്പറ്റേറ്ററെ തൻ്റെ കൂട്ടത്തിലുള്ള മത്സരാർത്ഥിയെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ഇത്രയും വലിയ ഇൻ്റർനാഷണൽ കമ്പനി ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് നോക്കിയാൽ ഇൻ്റർനാഷണൽ കമ്പനി, വലിയ കമ്പനി, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം എന്ന വാക്കിന് അർത്ഥമാക്കിക്കൊണ്ട് അന്തർദേശീയ നിലവാരമുള്ള കമ്പനി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. പക്ഷേ ഇവര് ഈ നിർമ്മ എന്ന് പറയുന്ന കമ്പനി വീട് വീടാന്തരം കയറി ഇറങ്ങി. നിങ്ങൾ നിർമ്മയുടെ അവരെന്താ ചെയ്തറിയാമോ? നിർമ്മയുടെ എം ടി കവർ ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു, 10 രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പലരും എന്ത് ചെയ്തു? ആ പൗഡറ് പാത്രത്തിലിട്ടിട്ട് ഈ കവർ കൊടുത്തു, 10 രൂപ. അങ്ങനെ ഒരു 10 200 250 കവർ ഇവർ കളക്ട് ചെയ്തു. 12,500 രൂപ കൊടുത്ത് ആൾക്കാരെ അപ്പോയിൻ്റ് ചെയ്തിട്ട് അത് ബാക്ക്ഗ്രൗണ്ട് എടുത്തെടുത്ത് പോയപ്പോഴത്തേക്കും നിർമ്മയുടെ അതേ കളറ്, അതേ സ്മെല്ല്, എല്ലാമുള്ള സാധനം പാട്ട ട്രിസ്പ. ട്രിസ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ സോഡിയം ഫോസ്ഫേറ്റ്, സോഡിയം കാർബണേറ്റും സോഡിയം ബൈകാർബണേറ്റും അല്ല, സോഡാക്കാരം. സോഡാക്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലുമൊക്കെ നല്ല ഇത് ഷർട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒക്കെ ദ്രവിച്ച് തന്നെ പോകും. 2-3 ദിവസം കൊണ്ട് കഴുകി ഉണക്കിയിട്ട് 1 പ്രാവശ്യം കൂടി മുക്കി കഴിഞ്ഞാൽ അത് ദ്രവിച്ച് തന്നെ പോകും. ഓർമ്മിക്കുക, ട്രിസ്പ, ട്രൈ സോഡിയം ഫോസ്ഫേറ്റ്. ആ ട്രൈ സോഡിയം ഫോസ്ഫേറ്റ് ഈ കമ്പനിയെ ഇല്ലാതെയാക്കാനാണ്. അപ്പോൾ ഈ കമ്പനിക്കാരെന്താ ചെയ്തത്? പുറത്ത് നിന്ന് കാണുന്നത് ഈ സ്വർണ്ണ നിറത്തിലുള്ള കവർ കൊണ്ട് അടച്ചിരിക്കുന്ന സത്യം എന്താണ്, എവിടെയാണ് തൻ്റെ കമ്പനികൾക്ക് പറ്റിയത് എന്നറിയാൻ ആ കവർ എടുത്ത് മാറ്റി ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന സംഭവം മുഴുവനും അന്വേഷിച്ചു. എനിക്ക് എനിക്ക് മുമ്പ് PhD എടുത്ത 1-2 പേര് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിർമ്മാ കമ്പനിയിലല്ല, മറ്റേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും നോക്കണ്ട. യഥാർത്ഥത്തിൽ ഞാനിത് ഒരു ബിസിനസ് ഡിസ്ട്രക്റ്റീവ് കോമ്പറ്റീഷനോ കൺസ്ട്രക്റ്റീവ് കോമ്പറ്റീഷനോ, അതിൻ്റെ പുറകിൽ എന്ത് നടക്കുന്നു, കസ്റ്റമറുടെ ഇടയിൽ എന്ത് നടക്കുന്നു, അതുപോലെ തന്നെ പ്രോഡക്റ്റ് തരുന്ന വ്യക്തികളുടെ പുറകിൽ എന്ത് നടക്കുന്നു, MBA പരീക്ഷയ്ക്ക് സാമാന്യം തിരക്കേടില്ലാത്ത രീതിയിൽ ഇക്ഫായ് ബിസിനസ് സ്കൂളിൽ നിന്ന് എക്സിക്യൂട്ടീവ് MBA എടുക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാ കാര്യത്തിൻ്റെയും പുറകിൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചെങ്കോട്ടുകോണം സത്യാനന്ദ സരസ്വതി സ്വാമിക്ക് അദ്ദേഹം ഒരു പത്രം തുടങ്ങിയിരുന്നു, നിങ്ങൾക്കറിയാം, പുണ്യഭൂമി എന്ന പത്രം. ആ പത്രത്തിൽ ഒരു ദിവസം ആ പത്രത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി തന്നെ സ്വാമിക്കെതിരെ ബോക്സിലെ സ്വാമിയെ അവഹേളിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതി. അത് എഴുതിച്ചതാണ് കോട്ടയത്തെ വലിയ പത്രക്കാരൻ, എഴുതിച്ചതാണ് ആ പത്രത്തെ തകർക്കാൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, പുണ്യഭൂമി അങ്ങ് അടിച്ചു കയറുമ്പോൾ 2 ദേശീയ പത്രങ്ങൾക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴത്തേക്കും അവർ അതിനെങ്ങനെയെങ്കിലും തകർക്കാനായിട്ട് അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ
ഈ ജിഹാദി പത്രങ്ങളുടെ പുറത്ത് കാണുന്ന ഗ്ലോറിയൊന്നുമല്ല, അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ തനി തട്ടിപ്പ് വെട്ടിപ്പ് ചതി വഞ്ചന പറ്റിക്കല കള്ളത്തരം കള്ളനോട്ട് കള്ളക്കടത്ത് എല്ലാം ഇവരുടെയും ഉണ്ട്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഹിരൺമയേന പാത്രേണ സത്യസ്യ മുഖം അഭിഹിതം. അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഈ മന്ത്രമായിട്ട് ബന്ധപ്പെട്ട് വിശാലമായ ഒരു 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 പ്ലേ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഈ മന്ത്രം നമ്മുടെ കുടുംബത്തിനകത്തുണ്ടാകുന്ന ഛിദ്രം പോലും കണ്ടെത്താനും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഛിദ്രം കണ്ടെത്താനും ഈവൻ അമ്മായിയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും കണ്ടെത്താനും അല്ലെങ്കിൽ അച്ഛനും അമ്മയും മകനും മകളും ഇതൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താനും സംഘടനയിലും സ്ഥാപനത്തിലും പ്രസ്ഥാനത്തിലുമുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താനും. ഇപ്പം ആലോചിച്ച് നോക്കുക, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയങ്കി എന്ന് പറയുന്ന വ്യക്തിയെയും അതിൻ്റെ കൂട്ടത്തിലുള്ളവരെയും എല്ലാം അങ്ങ് വലവീശിയിരിക്കുകയാണ്. ഇവിടെ ഒന്നും നമുക്ക് സന്തോഷിക്കാൻ വകയില്ല, ദുഃഖിച്ച് ഹൃദയം പിളരാനുള്ള വകയുള്ളൂ. കാരണം ഇത് അനസ്യൂതമായിട്ട് വർഷങ്ങളോളം നടക്കുന്നത് ഇത്ര കാലം വേണ്ടി വന്നു കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടാനും കേന്ദ്ര ഗവൺമെന്റിന് ഇതൊക്കെ അറിയാനും. അത് തന്നെ ഇപ്പോഴാണോ അറിയുന്നത്, ഇതിന് മുമ്പാണോ അറിയുന്നത്, ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണ്, ഇനി എന്താ എടുക്കാൻ പോകുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റിന് എന്താ ചെയ്യാൻ പോകുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഇവരെ എന്താ ചെയ്യാൻ പോകുന്നത്, ഇതിന്റെ അവസാനം ഇത് എന്തായിത്തീരും, എല്ലാം കൂടി ചേർന്ന് ഷൂ എന്നായി പോവോ, കേരളത്തിലെ ഏത് അന്വേഷണവും തകർത്ത് തരിപ്പണമാക്കി അവരെ പിടിച്ച് വാദികളെ പിടിച്ച് പ്രതികളാക്കിയിട്ട് കൂട്ടിയിലടക്കുന്ന ഒരു കേരളത്തിനകത്ത് ഈ നടക്കുന്ന ഓരോ സംഭവവും ഈ മന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യേണ്ടതാണ്. പക്ക മാനേജ്മെൻ്റ് 5000-6000 വർഷങ്ങൾക്ക് മുമ്പ് യജ്ഞവൽക്യ മഹർഷി എഴുതിയ യജുർവേദത്തിൻ്റെ 40-ാം അധ്യായമായ ഈശാവാസ ഉപനിഷത്തിലെ 15-ാമത്തെ മന്ത്രത്തിനകത്ത് തന്നിരിക്കുന്നത്, ഒരാത്മീയതയും അതിനകത്തില്ല, ഒരു ദൈവവും അതിനകത്തില്ല, ഒരു പ്രകൃതിയും അതിനകത്തില്ല, ഒരു പ്രപഞ്ച പുരുഷ ചൈതന്യവും അതിനകത്തില്ല. പക്ക ബിസിനസ് മാനേജ്മെന്റ്, പക്ക ജീവിത മാനേജ്മെന്റ്, ലൈഫ് സ്കിൽ മാനേജ്മെന്റ് മാത്രം അതിനകത്തുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിനെ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവര് ശരിക്കും ചെയ്യേണ്ടത് തിങ്കിങ് സ്റ്റാർട്ടിങ് ഡൂയിങ് കംപ്ലീറ്റിങ് ഇവാലുവേറ്റിങ്. ഏത് കർമ്മം ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പും തിങ്ക് അബൌട്ട് ഇറ്റ് ഫ്രം വെയർ ടു സ്റ്റാർട്ട്, ഹൗ ടു സ്റ്റാർട്ട്, 360 degree സ്റ്റാർട്ടിങ്, ഇതൊക്കെ ഉണ്ട് മുമ്പിൽ. എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞു വേണം ഇറങ്ങാൻ, അല്ലെങ്കിൽ തെണ്ടി കുത്തുവാളെടുക്കും. ആ ഈ ശരിക്കു പറഞ്ഞാൽ എല്ലാ വിഭാഗക്കാരും ചേർന്നിട്ട് ബയോ വെപ്പൺ എന്നൊരു വാക്കിൽ കയറി പിടിച്ചിട്ടാണ് നമ്മുടെ ഐഷ സുൽത്താനയെ പിടിച്ച് ഇപ്പോൾ അവരുടെ സർവ്വതും പച്ചയ്ക്ക് പുറത്തേക്ക് വന്നിരിക്കും. ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്നത് അവർ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വാങ്ങിച്ച പൈസ മുഴുവനും അതിൻ്റെ അക്കൗണ്ടുകളും അവർ ഏതൊക്കെ പഴയ ഭരണാധികാരികളുമായിട്ട് ബന്ധമുണ്ട്, അവരുടെ ഫോട്ടോ വന്നിട്ടുണ്ട്, പേര് വന്നിട്ടില്ല. ഇതെല്ലാം ഈ വരിയല്ലേ അവിടെ വരുന്നത്, ഹിരൺമയേന പാത്രേണ സത്യസ്യ അല്ല ഐഷയുടെ സുൽത്താനസ്യ മുഖം അഭിഹിതം ഭവതി ഹിരൺമയേന പാത്രേണ. സ്വർണ്ണ നിറത്തിലുള്ള തിളക്കം കൊണ്ട്, ചന്ദ്രികാ സോപ്പിന്റെ തിളക്കം കൊണ്ട് ആ അമ്മച്ചിയുടെ മുഖം അങ്ങനെ തിളങ്ങുകയാണ്, സ്വർണം തിളങ്ങുന്ന മാതിരി. സുൽത്താനസ്യ മുഖം അഭിഹിതം ഭഗതി തത്വം പൂഷന്നപാവൃണു, ആ മുഖം വലിച്ചു കീർത്തേച്ച് ഒട്ടിക്കലാ ഇപ്പോഴത്തെ അന്വേഷണ സംഘം ചെയ്തത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഇറലവൻസിയോ ഉണ്ടോ? ഈ മന്ത്രവുമായിട്ട് ഇതിന് ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു വരി വാക്ക് ഞാൻ ഉപയോഗിച്ചോ? ഇതിൽ പറഞ്ഞിരിക്കുന്നത് നേരെ ഞാൻ ആ കുട്ടിക്ക് ഉപയോഗിച്ചതല്ലേ ചെയ്തത്? അതാ ഇന്ന് ആ കുട്ടിയായിട്ടുള്ള ബന്ധം, തീവ്രവാദ ബന്ധം, ബാങ്ക് അക്കൗണ്ട്, ഡോളർ കടത്ത്, ആ കുട്ടിയെ പൈസ മേടിച്ചത്, ക്യാഷ് മേടിച്ചത് മിഡിൽ ഈസ്റ്റിൽ നിന്ന്, അങ്ങനെ മേടിക്കാൻ പാടില്ലെന്ന റൂളുണ്ട്. പല സംഘടനകളുമായിട്ടുള്ള ബന്ധം, പല ഭരണാധികാരികളുമായിട്ടുള്ള ബന്ധം, പലരും പലതുമായിട്ടുള്ള ബന്ധം, ഇവരുടെ കൂടെ ഇവർക്ക് വേണ്ടി വാദിക്കാൻ വന്ന മാതൃഭൂമിക്കും മനോരമയ്ക്കും അകത്തും എത്ര പേര് ഇവർക്ക് വേണ്ടി വാദിക്കാനുള്ളവരുണ്ട്, ഏഷ്യാനെറ്റിനകത്ത് എത്ര പേര് വാദിക്കാനുണ്ട്, അതൊക്കെ അറിയണമെങ്കിൽ ഈ ഒരു വരിയുണ്ട്, ഹിരൺമയേന പാത്രേണ സത്യസ്യ വിഹിതം മുഖം സത്യം. ആ സത്യത്തിന്റെ വഴി മാതൃഭൂമിയിലെ ജിഹാദി പത്രങ്ങളിൽ എത്രയുണ്ട്, മനോരമയിൽ എത്രയുണ്ട്, അത് ഏഷ്യാനെറ്റിൽ എത്രയുണ്ട്, അത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ എത്രയുണ്ട്, ഇവിടെയുള്ള SDPIയിൽ എത്രയുണ്ട്, ഇവിടെ പോപ്പുലർ ഫ്രണ്ടിൽ എത്രയുണ്ട്,
ക്യാമ്പസ് ഫ്രണ്ടിൽ എത്രയോ ഉണ്ട്, ഇവിടുത്തെ ഭരണാധികാരികളായിട്ട് ഇപ്പോൾ വിലസുന്ന ശിവൻകുട്ടിയിൽ എത്രയോ ഉണ്ട്, ശിവൻകുട്ടി ക്ഷണിച്ച് ആരെ കാണണം എന്ന് പറയുന്നു അവരിൽ എത്രയോ ഉണ്ട്, ക്യൂ സർവീസിൽ ക്യൂ ആർ പോലീസുകാർ ഇവരെ ആരെയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇവരുടെ മൊബൈൽ ഫോണിൽ കോണ്ടാക്ട് ഉള്ളവരെ മുഴുവനും, മൊബൈൽ ഫോണിലൂടെ കോണ്ടാക്ട് ഉള്ളവരെ മുഴുവനും ഹിരൺമയേന പാത്രേണ സത്യസ്യ മുഖം അഭിഹിതം, ഹിരൺമയേന പാത്രേണ മൊബൈൽ ഫോണസ്യ മുഖം അഭിഹിതം തത്വം പൂഷണ ഭാവുന്നു. ആ മൊബൈൽ ഫോൺ അങ്ങ് തുറന്ന ആ സിം മുഴുവനും ഡീകോഡ് ചെയ്തിട്ട് അത് നോക്കിയാൽ അറിയാം, ലാപ്ടോപ്പ് ഉൾപ്പെടെ നോക്കിയാൽ അറിയാം ഇവിടെ സിനിമ പ്രൊഡക്ഷൻ ആണോ, സിനിമ ഡയറക്ഷൻ ആണോ, സിനിമ ആക്ടിംഗ് ആണോ, കള്ളക്കടത്താണോ, ഡോളറാണോ, അല്ല ദേശദ്രോഹമാണോ, അല്ല മിസൈലാണോ, ഹമാസാണോ, പാകിസ്ഥാനാണോ, ചൈനയാണോ, ഈ 16 ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കോഴിക്കോട് കണ്ടെത്തിയതാണോ, അല്ല 30 ടെലിഫോൺ എക്സ്ചേഞ്ച് ബാംഗ്ലൂരിൽ കണ്ടെത്തിയതാണോ, അതിൻ്റെ പുറകിൽ ആരെല്ലാം ഉണ്ട്, എന്തു പറയും, ഏത് മന്ത്രം ഉപയോഗിക്കും? ഗോപാലകൃഷ്ണൻ നിങ്ങളോട് ചോദിക്കുന്നു, ഏത് മന്ത്രം ഉപയോഗിക്കും നിങ്ങൾ ഈ അന്വേഷണത്തിന്? ഒരു മന്ത്രം, ഒരു മന്ത്രമേ ഉള്ളൂ എന്നത് ഞാൻ പറയുന്നില്ല, ഇപ്പൊ നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ട് പോകുന്നതിൽ നമ്മളുടെ മുമ്പിലുള്ള എത്രയോ മന്ത്രങ്ങൾ ഇതുമാതിരിയുണ്ട്, എത്രയോ സന്ദേശങ്ങൾ ധർമ്മശാസ്ത്രത്തിൽ ഇതുമാതിരി ഉള്ളതുണ്ട്. ഈ മന്ത്രം ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത് ഇപ്പോ ഇപ്പോ നൗ നൗ ലിവിങ് ഓൺ നൗ പ്രസന്റ് സിറ്റുവേഷൻ ഹൗ ദേ ആർ ആപ്ലിക്കബിൾ, ദീസ് പോയിന്റ്സ് ആർ ആപ്ലിക്കബിൾ എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് പിന്തിരിപ്പനാണോ, നമ്മുടെ വേദം സവർണ വർഗത്തിൻ്റെതാണോ ഈ വേദം, വരേണ്യ വർഗത്തിൻ്റെതാണോ ഈ വേദം, ഈ വേദം ഐഷ സുൽത്താനയ്ക്കും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഓരോന്നിനും ജോസഫൈനും അത് ആ കസേരയിൽ ഇരിക്കാൻ ആഗ്രഹിച്ച ഒരു ടീച്ചറുണ്ട്, ഒരു എന്തോ ഒരു പേര്, ഇത് എനിക്ക് അറിഞ്ഞുകൂടാ പേര്, ഇംഗ്ലീഷ് മലയാളത്തിൽ സംസാരിക്കുന്ന സ്ത്രീ സാധനമാണത്, അവരെയൊക്കെ അവരുടെയൊക്കെ ഇതും ഇത് ഈ കള്ളക്കടത്തും ഈ സമ്പൂർണമായിട്ടുള്ളത് നമ്മളുടെ ഭരണാധികാരികളുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം, എങ്ങനെ ഉള്ളിലേക്ക് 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 ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കണം. അതിനെന്താ വേണ്ടത്? ഈ തിളക്കം കാണുന്നത് മുഴുവനും പല പല ടി പി ഒക്കെ കൊന്ന ആ വ്യക്തികളാണ്, എന്താ പറയുക, ജയിലിലിരുന്നുകൊണ്ട് മൾട്ടി ബില്യണിൻ്റെ സ്വത്ത് ഉണ്ടാക്കിയത്. ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ചാലല്ലേ കിട്ടുള്ളൂ, ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ചാലല്ലേ കിട്ടുള്ളൂ. ആ ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കുമ്പോൾ പുറത്ത് കാണുന്ന തിളക്കമൊന്നുമല്ല, അകത്ത കറുത്ത കൂരിരുട്ടിൻ്റെ, ആ കൂരിരുട്ടിൻ്റെ സത്യത്തിൻ്റെ പ്രകാശമല്ല, കൂരിരുട്ടിൻ്റെ ചതിയും വഞ്ചനയും കൊലപാതകവും ലൈംഗിക വീഴ്ചകളുമെല്ലാം കത്തിക്കാളി വരുന്നത് അതിനകത്ത് കാണാൻ സാധിക്കും. പുറത്തെ തിളക്കം കണ്ട് അതാണ് സത്യമെന്ന് പറഞ്ഞിറങ്ങിപ്പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഹിരൺമയേന പാത്രേണ സത്യസ്യാവിഹിതം മുഖം തത്വം ഭൂഷന്ന പാവൃണു സത്യധർമ്മായ ദൃഷ്ടയേ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇനി നിങ്ങൾ തന്നെത്താനെ കണ്ടെത്തുക, ഈ മന്ത്രത്തിൻ്റെ മഹത്വം ഒന്ന് കണ്ടെത്തുക. ഭാരതം എന്ന രാഷ്ട്രം സ്വാമി വിവേകാനന്ദൻ്റെ ഈ സമാധി ദിനത്തിൽ ഈ നാട് എങ്ങോട്ട് പോകുന്നു എന്ന് ചങ്കൂറ്റമുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ നന്മകളെ വളർത്തി വലുതാക്കി ഭാരതത്തെ ശ്രീരാമരാജ്യമാക്കാനും, തിന്മ ചെയ്യാൻ ചങ്കൂറ്റമുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ കേരളം പോലെയാക്കാനും, നന്മയുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ ഉത്തർപ്രദേശ് പോലെയാക്കാനും സാധിക്കും. അതിന് ചങ്കൂറ്റം വേണം, രണ്ടിനും ചങ്കൂറ്റം വേണം. ഒന്ന് നികൃഷ്ടം നീച നിന്ദ്യ കർമ്മം ചെയ്യാനും ചങ്കൂറ്റം വേണം, അത് കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും ചങ്കൂറ്റം. മറ്റേത് ധാർമ്മിക ഋഷിവര്യന്മാരുടെ ചങ്കൂറ്റം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഈ രാഷ്ട്രത്തെ നേരെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല. അതിന് മഹാത്മാഗാന്ധിയും വേണ്ട, അല്ലെങ്കിൽ നെഹ്റുവും വേണ്ട, അതിന് നെഹ്റുവിൻ്റെ കുടുംബാംഗങ്ങളും വേണ്ട. അവരുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഈ രാജ്യത്തിൻ്റെ ഗതികേടായി തീരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ഇനി ഒന്നും കൂടി ഞാൻ വായിക്കണില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗോപാലകൃഷ്ണൻ്റെ പ്രണാമം, പ്രണാമം, പ്രണാമം. നമസ്കാരം.